ഫൈനലി തുടക്കം എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ റിലീസ് തീയതിയാണ് ആരാധകർക്ക് മുന്നിൽ ഒഫീഷ്യലായി തന്നെ പുറത്തുവന്നിരിക്കുന്നത്. അതിൻ്റെ അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങളാണ് OTT റിലീസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ജൂഡ് ആൻ്റണിയുടെ സംവിധാനത്തിൽ വിസ്മയം മോഹൻലാൽ, അതോടുകൂടി തന്നെ നമ്മുടെ ലാലേട്ടൻ ഗസ്റ്റ് റോളിൽ എത്താൻ പോകുന്ന ചിത്രമാണ് തുടക്കം. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് തുടക്കം എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊക്കെ മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി തുടക്കം എന്ന ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് 7-ാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി തന്നെ ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കാം.